ഹായ് അസ്സാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇറ്റ്സ് മീ സഫ്വാൻ ആഷിഫ്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ വയനാട് ടൂർ പോയിട്ടുള്ള വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ആക്കാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ മോർണിംഗിൽ 3 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചത്. പക്ഷെ നമ്മൾ ഇറങ്ങുമ്പോൾ 3:45 ആ ടൈം ആയിട്ടുണ്ടായിന്. നമ്മൾ എൻ്റെ വീട്ടിലാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നമ്മൾ 3 മണിയാകുമ്പോൾ നമ്മൾ ആശിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിന്. പക്ഷെ അവരൊന്നും റെഡി ആയിട്ടുണ്ടായിട്ടില്ല. പിന്നെ അവരൊക്കെ റെഡിയായി 3:45 ആണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായത്. അങ്ങനെ ഒരു 5:30 ആയപ്പോൾ എല്ലാവരും പിന്നെ ചായയൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഷോപ്പിൽ നിർത്തി. ഈ സെയിം സ്പോട്ടിൽ തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഫാമിലിൻ്റെ കൂടെ ടൂർ വന്നപ്പോൾ നമ്മൾ കയറിയിട്ടുണ്ടായത്. അങ്ങനെ 2-3 സമൂസ താഴെ കള്ളിയിട്ടാണ് പിന്നെ ഐജി അവിടെ പോയിട്ടിരുന്നത്. പിന്നെ എല്ലാവരും ചായയൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മൾ വയനാട്ടിലേക്ക് എത്തിയപ്പോൾ ഭയങ്കര മഴയായിരുന്നു. നമ്മളെ സ്ഥലത്തൊന്നും ഒട്ടും മഴ ഉണ്ടായിരുന്നില്ല. അതേ സമയത്ത് ഇവിടെ ഭയങ്കര മഴയായിരുന്നു. പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന ആ വ്യൂ അടിപൊളിയായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ട്. വയനാട് വന്നാൽ മെയിനായിട്ട് ഇതേപോലെ ഒരുപാട് തോട്ടങ്ങൾ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്താൽ അടിപൊളിയായിരിക്കും കാണാൻ. അതുപോലെ തന്നെ നമ്മളിവിടെ നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിന്. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ഒരു ഹോട്ടലിലേക്കാണ് പോയിട്ടുണ്ടായത്. കാരണം എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. രാവിലെ ഒരു 10 മണി ആ ടൈമായി. അങ്ങനെ നമ്മളൊരു ചെറിയൊരു ഹോട്ടലിൽ കയറി. 3 ഇത്താത്തമാർ നടത്തുന്ന ഒരു ചെറിയൊരു ഹോട്ടൽ. അങ്ങനെ അവിടുന്ന് നമ്മൾ പൊറോട്ടയും ബീഫാണ് കഴിച്ചിട്ടുണ്ടായത്. ഫുഡ് കുഴപ്പമില്ല, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി നേരെ വേറൊരു സ്ഥലത്തേക്ക് പോയി. അവിടുന്ന് നമ്മൾ നേരെ വന്നത് ഒരു ലേക്കിലേക്കാണ്. ഇവിടെ ഒരുപാട് കുരങ്ങൊക്കെ ഉണ്ട്. ഈ സ്ഥലത്തിന് ശരിക്കും എന്താ പേര് പറയാമെന്നറിയില്ല. അക്വേറിയം, ചിൽഡ്രൻസ് പാർക്ക് അതൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ റിസോർട്ടിലേക്ക് വന്നു. റിസോർട്ട് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തതായിരുന്നു. ഇവിടെ പുറമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ചെറിയ ചെറിയ വില്ലകൾ. അങ്ങനെ നമ്മളെ ലഗേജൊക്കെ അവർ അകത്തേക്ക് വെച്ച് തന്നു. നമ്മളെടുത്ത വില്ലയിൽ ഒരു ഹാള് വരുന്നുണ്ട്, 2 ബെഡ്റൂം, ചെറിയൊരു കിച്ചണ്, ഒരു ബാൽക്കണി, അങ്ങനെയാണ് വരുന്നത്.
അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. അതിൻ്റെ അകത്ത് തന്നെ ചെറിയൊരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്, അവിടത്തേക്ക് വന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് റൂമിലേക്ക് തന്നെ എത്തി. പുറത്ത് ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ നമ്മൾ ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഓരോ വില്ലൻ്റെ പുറത്തും ഇതേപോലെ തന്നെ കുരങ്ങ് വന്നിട്ട് ഓരോ സാധനങ്ങൾ എടുക്കുന്നത്. അവർ ഫസ്റ്റ് തന്നെ നമ്മളോട് പറയുന്നുണ്ട്, നമ്മളെ ചെരുപ്പ് എന്ത് സാധനങ്ങളും പുറത്ത് വെക്കരുത്, കുരങ്ങെടുത്ത് കൊണ്ടുപോകുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് ചുരം കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. നല്ല അടിപൊളി വ്യൂ ആണ് കാണാൻ. സോറി എൻ്റെ ഫോണ്. അങ്ങനെ പിന്നെ അവിടുന്ന് നമ്മൾ നേരെ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ തിരിച്ച് റൂമിലേക്ക് തന്നെ പോയി. പിന്നെ അവിടുന്ന് എല്ലാവരും പൂളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിന്. പിന്നെ ഭയങ്കര മഴ വന്നു. പിന്നെ എല്ലാവരും തിരിച്ച് കയറി. അങ്ങനെ പിറ്റേന്ന് മോർണിംഗിൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിന്. നമ്മളെ ടൈം കഴിഞ്ഞ്. പിന്നെ ഇവിടെ ഫുഡ് നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ആണ്, അത് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ വയനാട് പോയിട്ടുള്ള വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ ആയിട്ടും വ്ളോഗായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. താങ്ക് യു.